അത് പൈസ മുടക്കിയ ആളാകാം, ആക്ടറാകാം, എല്ലാവരും സിനിമയുടെ പ്രൊമോഷൻ വന്നു. സിനിമയുടെ പ്രൊമോഷൻ പോലും വരാതെ പല ആളുകൾ മാറുന്നു. അവർ പറയുന്ന ന്യായങ്ങളും വേറെ സിനിമയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പ്രൊമോഷൻ ഒരു സിനിമയുടെ ഭാഗമല്ലേ? അതിന് വരണ്ടേ ആക്ടേഴ്സ്? തീർച്ചയായിട്ടും ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ആണ് കൂടുതലായിട്ട് ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്ന സമയത്തോ അഭിനയിക്കുന്ന സമയത്തോ അതെൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് പലപ്പോഴും വന്നിട്ടില്ല. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞാൻ ചെയ്ത സിനിമകളിലെല്ലാം ആക്ടേഴ്സിനോട് നമ്മളൊരു എഗ്രിമെൻ്റ് ഇടാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പം ആദ്യം തന്നെ അതിന് വേണ്ടി പ്രൊമോഷന് വേണ്ടിയിട്ട് മിനിമം ഇവിടുത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് മിനിമം ഒരു ദിവസമെങ്കിലും മേജർ ആക്ടേഴ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ട് ദിവസം നമ്മുടെ കൂടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നിൽക്കണം എന്ന് നേരത്തെ തന്നെ നമ്മൾ പറയാറുണ്ട്. ആളുകളങ്ങനെ വരാറുമുണ്ട്, തീർച്ചയായിട്ടും അത് വരണം. കാരണം അത് പ്രൊമോഷൻ ചെയ്താലേ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടെ നമ്മുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ്, അതടക്കമാണ്. അതിൻ്റെ ശരിക്കും ഒരു എഗ്രിമെൻ്റ് എന്നാണ് എൻ്റെ വിശ്വാസം. അല്ല, അത്തരം എഗ്രിമെൻ്റ് ഉണ്ട്, പക്ഷെ അത് പാലിക്കപ്പെടുന്നില്ല. അത് വലിയ രീതിയിൽ നിർമ്മാതാക്കളെ സിനിമയിൽ ഒരു ആക്ടർ പാലിക്കപ്പെട്ടില്ലെങ്കിൽ അത് അയാളുമായിട്ട് ഞാൻ സഹകരിക്കുന്ന അവസാനത്തെ പടമായിരിക്കും. കൃത്യ മറുപടിയാണോ? അങ്ങനെ എല്ലാവരും തീരുമാനിച്ചോ? അത്രേ ഉള്ളൂ ആ തീരുമാനം. കൃത്യമായി നമുക്ക് നമ്മൾ ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നതാണ്, പലരാലും പറഞ്ഞിട്ട് പല അഭിപ്രായങ്ങൾ നമുക്ക് പലരെ കുറിച്ചും ഇങ്ങനെ നമ്മൾ അറിയും, അവിടെ കേൾക്കും, ചെറിയ കഥകൾ കേൾക്കും. അപ്പം നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്കും അയാൾ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട് ആണോ, അപ്പം നമ്മൾ ഒന്നും കൂടെ ആലോചിക്കും. ചിലപ്പം നമ്മൾ അങ്ങനെ എടുക്കും ചിലപ്പം, കാരണം നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല ഇതും കൂടെ. അപ്പം ആ ഒരു നഷ്ടവും കൂടെ ബഡ്ജറ്റ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ അവരെ ചിലപ്പം കാസ്റ്റ് ചെയ്യുന്നത്. ചിലപ്പം പക്ഷേ നമുക്ക് കഴിയുമെങ്കിൽ ഈ തലവേദന നമ്മളിൽ നിന്ന് ഒഴിവാക്കാനും നമ്മൾ ശ്രമിക്കും. നമുക്ക് ശ്രമിക്കും നമ്മൾ ശ്രമിക്കും അല്ലെങ്കിൽ നമ്മൾ അവരുടെ സമയം 12 മണിക്ക് വരുമെങ്കിലും 12 മണി വരെ നമ്മൾ കാത്തിരുന്നിട്ട് അതൊരു വരുന്നതിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ മൂഡ് സ്വിങ്സ് ഉള്ള ആളുകളുണ്ട്. ചില ആളുകൾ ചിലപ്പം 10 ദിവസം ആക്ട് ചെയ്യാൻ പറ്റുന്നതിൽ നമുക്കറിയാം, ചിലപ്പോൾ 1-2 ദിവസം മൂഡ് ഓഫും ഡിസ്റ്റർബും ഒക്കെ ആയിട്ട് പോകുന്നവരാണ്. അപ്പോൾ നമുക്ക് അവർക്ക് അങ്ങനെ ഒരു ഇതാണ്. ഇപ്പം നമുക്ക് എല്ലാവരും ചില ആളുകൾക്ക് ഉറക്കം നന്നായിട്ട് വേണ്ട ആളുകളുണ്ട്, ചില ആൾക്കാർക്ക് ഉറക്കമില്ലാത്ത ആളുകളുണ്ട്. അതെല്ലാം നമുക്ക് പിന്നെ എന്നുവെച്ചാൽ അവരൊരു ഭയങ്കര സംതൃപ്തിയോടുകൂടി വന്നില്ലെങ്കിൽ ഇതുകൊണ്ട് കാര്യമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കിട്ടില്ല നമുക്ക്. നമ്മുടെ മുമ്പിൽ അഭിനയിക്കാൻ വരുമ്പോഴത്തേക്കും ആ ആക്ടർ മാനസികമായിട്ട് ആ കഥാപാത്രത്തിലേക്ക് എത്താൻ എല്ലാ തരത്തിലും അടിപൊളിയായിട്ട് ഉള്ളൊരു മാനസികാവസ്ഥ അയാൾക്ക് ഇല്ലെങ്കിൽ ആ ക്യാരക്ടറിലേക്ക് എത്താൻ പറ്റില്ല. നമുക്കിപ്പം ഈ പറഞ്ഞ പോലെ ഭീഷണിപ്പെടുത്തിയോ ഒന്നും അത് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല എന്നും കൂടെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം എല്ലാവരും കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക. സിനിമയാണ് കൂട്ടായ്മയുടെ വിജയമാണ്. ആർക്കും കേടില്ലാതെ സിനിമകൾ കൊണ്ടുവരാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ഈ പറഞ്ഞ പോലെ സംഘടനകൾ വിലക്കിയാലോ അല്ലെങ്കിൽ ഇവരെ വെച്ച് സിനിമ എടുക്കണ്ടെന്ന് തീരുമാനിച്ചവരെ തീരുന്നതല്ല. സ്വയം നന്നായി സ്വയം നമ്മൾ സിനിമയിലേക്ക് എത്തുമ്പോൾ നമ്മൾ തന്നെ നോക്കുക, നമ്മളെ കാരണം ഒരാൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല, നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഒരു കുടുംബത്തിലെ പ്രശ്നം കുടുംബത്തിൽ നിന്ന് തീർക്കാം, മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് അല്ലേ? അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അയാൾ ഔട്ടാവുന്നേ ഉള്ളൂ. സ്വയം ആരൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് അത്യാവശ്യം അല്ലെങ്കിൽ നമ്മൾ വിളിക്കുമല്ലോ. അത്തരം ഒരു തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തട്ടെ. ഇപ്പം നിങ്ങളൊക്കെ പറഞ്ഞ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇത്തരം തീരുമാനത്തിലേക്ക് എത്തട്ടെ.